കഫക്കെട്ട് പൂർണ്ണമായും മാറാനുള്ള ഒരു നാട്ടുവൈദ്യം ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കഫക്കെട്ട് കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതുമൂലം മൂക്കടപ്പ് പോലുള്ള പ്രശ്നങ്ങൾ, ശരിയായി ശ്വസിക്കാൻ കഴിയാതാക്കുക എന്നിങ്ങനെയുള്ള അനേകം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. കഫക്കെട്ട് നേരത്തെ തന്നെ മാറ്റിയില്ലെങ്കിൽ നെഞ്ചിൽ അണുബാധ ഉണ്ടാകാൻ കാരണമാകും. ആശുപത്രിയിൽ പോയി ചികിത്സിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വീട്ടുവൈദ്യങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. 1. ഒരു ഗ്ലാസ് ചെറു ചൂടുള്ള വെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ ചെറുള്ളി നീരും 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും 2 ടേബിൾ സ്പൂൺ തേനും ചേർത്ത് യോജിപ്പിക്കുക. ഈ മിശ്രിതം ദിവസവും 3 തവണ കഴിക്കുക. ഒരു ആഴ്ചക്കകം കഫക്കെട്ട് പൂർണ്ണമായും മാറും. 2. ഒരു കപ്പ് വെള്ളം തിളപ്പിക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചതച്ച ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേനും ചേർക്കുക. ഈ മിശ്രിതം ദിവസേന 3 തവണ കഴിക്കുക. ഇങ്ങനെ ചെയ്താൽ ഒരാഴ്ചക്കകം കഫക്കെട്ട് പമ്പ കടക്കും. 3. ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ 2 ടേബിൾ സ്പൂൺ ചെറുനാരങ്ങാ നീരും 2 വെളുത്തുള്ളി ചതച്ചതും 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 നുള്ള് ഉപ്പും ചേർത്ത് യോജിപ്പിക്കുക. ദിവസവും 2 നേരം കഴിക്കുക. ഇങ്ങനെ ചെയ്താൽ ഒരാഴ്ചക്കകം കഫക്കെട്ട് പമ്പ കടക്കും. ഈ 3 വൈദ്യവും പരീക്ഷിച്ചാൽ കഫക്കെട്ട് പൂർണ്ണമായി മാറും. കൂടുതൽ ആരോഗ്യ വാർത്ത അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കൂ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. ഈ വീഡിയോ കണ്ടതിന് നന്ദി.